Gulf Focus like a la prekshagram swagam is the my reporting linica. Up in the Haja Thirthanaka registration out of the RCR and Pickham. Mina Ile Saugiratan Anusarza, up in the Hansa package with a categorical light, the Richatunda. Mina Il Thirthanaka etum pudia pakshanam bidranam seimenum, Athigrata, Arich. Abhindra Hajidar Tadagarode booking Aruti Alcharam Bikumane Abhindra Hajumra Coordination Council Chairman Said Al Juhani Arichu Mina Tower Package Hospitality 1, Hospitality 2 Yeni Package Ugalana Ipol Abhindra Tirthadagar Kai Urikiri Kunade Mina Tower Package Le Tirthadagar Jamraka Samipatula Aru Bahunira Tower Galilairikum Tamasikoga Hospitality Package Ugalila Tirthadagar Tamas Kunade Mina Ile Tendugalilairikum Idil Hospitality 1 Package Adimayana Parijapertunade Hotel Murigalka Samanamaya, Saugiri Maidikum, E. Packagil, Tendugalil, Lepimaguga. Idinapurame, Minaiku Porote, Ketangalil Tamasikuna, Hospitality Plus in the Packageum, Parigana Nailunda. Mumbate Poratene, Minail, Ella Tirthagarkum, Fresh Bakshanam, Vedranan Seimandum, Al Juhani Arichu. Jalil Kanamakalam, 24, Jidda. Saudi Lorar Chikade Pantrandiratilatikam, Nemal and Kakar Pidilai, Thomas and Nemal and Kakarana Pidilai Vril, Kuddalam, Padanera Iratil Ere, Nemal and Kakari Nadu Karatiadayam, Saudi Apendra Mantralium, Vilipit Anathakarta Thomasakareim, Nemavirathamai Jolichi in the Vareim, Nemal and Kakasahai in the Lagunavarein Kandatan, Saudi Shaktamaya Parishotanayana Nalakunade. Saudi Abhindra Mandralayam Porthota Report Pragaram Kadina Varai Chikade Pandrandayiti Munuti Ambathiatu Niamalakar Rajitinde Vivita Bagangadil Pidilai Idil Yadayiti Arnuti Irubati Arum Thomas and Niamalakarana Muayiti Irunuti Mupatiri Adurti Suraksha Niamalakarum Ayiti Nanuti Tonuti and Thuril Niamalakarum Pidilai Ayel Rajingalilanum Niamavirathamai Saudi Lake Karakundi Irunuti Yanbati and Jupere Arashedo Idil Arbutir Shadamanam Yemenigalum, Mupatiranda Shadamanam Ethiopia Karam, Urishadamanam, Matu Dajingalilunalurumane, Saudi Lane, Niamavirathamai, Matu Dajingalilik Karakansramicha, Nuti Padinari Berum Pidilai, Anathirta Thamaskarka, Yatra, Thamasan Ranga Sahai Nelgadene, Yet to Pere Arastisedo, Padinurairiti, Yernuti, Yerbatianj, Niamalankere, Nadu Karati, Dandairiti, Anuti, Mupatibere, Nadu Karatanula, Nadabakaramangal Purtiai. Arbutiadairiti, Anuti, Yenbatanibere, Nadu Gartanula, Yatra, Rekhagal Shiriakan, Banthapata, Embassy Guru Avashapatayim, Abhindra Mandrale Marizu, 24, Jidda. India and the Pudia Visayel, Kuwait Lake Ethi and Irivati Pere, Passportal Vyaza Visa Stamping Kandatidri, Tudada, Kuwait Vimana Tabla Telvecha, Tirichai Report. Idakuda, Kuwait Rathia Shishamula, Nadabati Kramangal Nartuna Velayilam, Nirivati India Karude Passportal, Vyaza Visa Stamping Kandatiduda. Ivraim Nartalaki Tirichaizu. Ivril, Pramukha Savangalaka, Pudia Visayel Ethia, Tulalegulum. Kudumba Visailetia, Strigalum, Kutigalum, Ulpeta Diana Vivram. Delhi, Kuwait Embassyilum, Mumbai, Kuwait Consulateilum, Vecha, Agent Marmukena, Visa Stamping Narathia Brana, Tatipiniri Ivril, Puri Pago. Logata in the Pura Kaituma the El Saudi Onna Madeti. 1.2 billion real in the Intapuram, Karinavasham Kaituma the Jedo. Logati Agi in the Panaglude, Idibati Shadamanavum, Saudi Lan. In the Parakaitumadi of the Mulitil, Saudi, Agwata Talatil, Wanam Stana Tanane, International Trade Center and the Etum Pudia report of Parano, Randairti Irubatunil, one of the Samsham, 2 billion real in the Indaparamana, Videsha Rajingalilake, Kaitumadi Seda, Karina Anju Varshatanail, Nuti Padimuni Rajingalilake, In the Param Kaitumadi Seda Saudi, Etum Uyarna, Varshika Valarsa Nerakana, reported Seda, Pandana the Samsham, Anjishadamanam, Varshika Valarsayana, E. Makhilil Kanunda. In the Parakaitumadil, one of the Tia Saudi, UN Food and Agricultural Organization, Abrandichu, Rajite, in the Panagaludaim, in the Parangaludaim, Mulium, Ipol, Yere the Shamsham, 5 billion realana, Idi Saudi, Motan Karshiko Ulpanagalude, Pandan the Shadamanavum, Yenetra Ulpanagalude, the Shamsham, Nadi Shadamanavumana, Muppatimuna the Selection, in the Panagal Saudi Runde, Logate, Age, in the Panagalude, Idubutiri Shadamanamanide. Saudi Vision Radai Mupadende Pagamai in the Para Vibani Sajiva Makanum, Kayatumadi, Vartipikanum, Nerevati Patidigalana, Avishkirichir Kunade, Jalil Kanamakalam, 24, Jidda. Online Mathematan and Nalgi Apimukhu my Banthapata, Tan Paranakariangal, Tantanilapadana in them, Adil Uratanal Kunduvinum, Nadi Nikila Vimil, Adindipiral, Nada the Cyber Akramangal, Tantasrathil Petitila in them, Adramakramangal, Gavrikarila in them, Nikilaparno, Elamakum Nilabad undirikim and the Vishwasikino, Adundirikinam and the Agrihiki game, Turana Parayan, Arzabum Karnikanamanum, Nadiparno, Pudijitrathan de Prajanartham, Dubai Latia Dairu, Nikila Vimil.
വ്യക്തിപരമായിട്ട് എൻ്റെ നിലപാട് എന്ന് പറഞ്ഞാണെങ്കിൽ അത് എൻ്റെ നിലപാടാണ്. അത് എനിക്കൊന്ന് പേഴ്സണലി എല്ലാവർക്കും സ്വന്തമായിട്ട് നിലപാടുണ്ടാവണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് എല്ലാവർക്കും ഉണ്ടായിരിക്കണം, അത് തുറന്നു പറയാനും പറ്റണം എന്നുള്ളതാണ്. എനിക്കത് എന്നെ ബാധിച്ചിട്ടില്ല, എന്നെ അത് ബാധിക്കുകയില്ല. എല്ലാവരുടെയും അവരുടെ പെർസ്പെക്റ്റീവാണ് എന്ത് സംസാരിക്കണം എന്നുള്ളത്. ചിലർ വിചാരിക്കും അത് സംസാരിക്കാൻ പറ്റും. ഞാൻ അങ്ങനെ ഇന്ന കാര്യം പറയണമെന്ന് വിചാരിച്ചിട്ട് പോയിരുന്ന ഇൻ്റർവ്യൂ അല്ല. ചോദ്യം വന്നത് അങ്ങനെയാണ്, അതിനൊരു ഉത്തരം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അതിന് ഈ പറഞ്ഞില്ല, ഇങ്ങനെ എല്ലാം ആക്കിയത് മീഡിയയാണ്, അതിൻ്റെ ബാക്കി പറഞ്ഞതും മീഡിയയാണ്. ഞാനിത് അറിഞ്ഞിട്ടുമില്ല. ഞാനൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ ബാക്കി ഉണ്ടായതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ആരോഗ്യ പ്രവർത്തകരെ ആദരിച്ച് കണ്ണൂർ എക്സ്പാറ്റ്സ് അസോസിയേഷൻ കുവൈറ്റ് കുവൈറ്റിലെ വിവിധ ആതുരാലയങ്ങളിൽ സേവനം ചെയ്യുന്ന 800 നഴ്സുമാരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 50 പേരെയാണ് KEA ആദരിച്ചത്. KEA പ്രസിഡന്റ് ഷെറിൻ മാത്യു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇന്ത്യൻ ഡോക്ടേഴ്സ് ഫോറം കുവൈറ്റ് പ്രസിഡന്റ് ഡോക്ടർ അമീർ അഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചു. പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. വൈവിധ്യമാർന്ന മാമ്പഴങ്ങളുടെ ശേഖരമൊരുക്കി ഖത്തറിലെ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ കിങ്ഡം ഓഫ് മാംഗോസ് ഫെസ്റ്റിവലിന് തുടക്കമായി. 6 രാജ്യങ്ങളിൽ നിന്നായി 50 വ്യത്യസ്ത ഇനം മാമ്പഴങ്ങളും മാങ്ങയിലെ വിവിധങ്ങളായ ഉൽപ്പന്നങ്ങളുമെല്ലാം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കും. അയൻകാലിതിലുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ ദീപക് മിത്തൽ മാംഗോ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. വിവിധ മന്ത്രാലയങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും ഖത്തർ ചേംബർ ഓഫ് കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി പ്രതിനിധികളും ഇന്ത്യൻ കമ്മ്യൂണിറ്റി നേതാക്കളും ലുലു റീജിയണൽ ഡയറക്ടർ MO ഷൈജാൻ, റീജിയണൽ മാനേജർ PM ഷാനവാസ് എന്നിവർ ഉൾപ്പെടെ വിവിധ വ്യക്തിത്വങ്ങളും പങ്കെടുത്തു. മാമ്പഴങ്ങൾക്ക് പുറമെ അച്ചാർ, സോസുകൾ, കറി, മാംഗോ പുരി, സലാഡ് ഉൾപ്പെടെ വിവിധ ഉൽപ്പന്നങ്ങൾ ഫെസ്റ്റിന്റെ ഭാഗമായി സജ്ജീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള വൈവിധ്യവും രുചികരവുമായ മാമ്പഴങ്ങളും ശ്രീലങ്ക, ബ്രസീൽ, ഐവറി കോസ്റ്റ്, കൊളംബിയ, തായ്ലൻഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ള മാമ്പഴങ്ങളും പ്രദർശനത്തിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. കിങ്ഡം ഓഫ് മാംഗോസ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് അംബാസഡർ ഡോക്ടർ ദീപക് മിത്തൽ പറഞ്ഞു. ഖത്തറിൽ 18 ഹൈപ്പർ മാർക്കറ്റുകളിലൂടെ ലുലു രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷയിൽ വഹിക്കുന്ന പങ്കിനെയും ചെയർമാൻ MA യൂസുഫ് അലി, ഡയറക്ടർ ഡോക്ടർ മുഹമ്മദ് അൽത്താഫ് എന്നിവരുടെ നേതൃത്വത്തെയും അദ്ദേഹം പ്രശംസിച്ചു. 21-ാമത്തെ മാമ്പഴ മേളയും വൻ വിജയമാവുമെന്നും മാമ്പഴ ഫെസ്റ്റിന് മികച്ച സ്വീകാര്യതയാണ് ലഭിക്കുന്നതെന്നും റീജിയണൽ ഡയറക്ടർ ഷൈജാൻ പറഞ്ഞു. ജക്കറിയ സലാഹുദ്ദീൻ, 24 ദോഹ. മതവിദ്വേഷ പ്രസംഗ കേസിൽ ജാമ്യത്തിനിറങ്ങിയ മുൻ MLA PC ജോർജ് നാളെ തൃക്കാക്കരയിലെത്തും. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പോലീസ് നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും PC ജോർജ് അസൗകര്യം അറിയിച്ചിട്ടുണ്ട്. രാവിലെ 8 വെണ്ണല തൈക്കാട്ട് ക്ഷേത്രത്തിൽ PC ജോർജിന് സ്വീകരണം നൽകും. 8 മുതൽ NDA സ്ഥാനാർത്ഥി AN രാധാകൃഷ്ണനൊപ്പം PC ജോർജ് പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കും. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തി ചികിത്സ തേടിയ ശേഷം പ്രചാരണത്തിന് ഇറങ്ങുമെന്നാണ് പ്രാഥമിക വിവരം. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് തിരുവനന്തപുരം ഫോർട്ട് പോലീസിൽ PC ജോർജ് ചോദ്യം ചെയ്യാൻ ഹാജരാകില്ല എന്ന് അറിയിച്ചത്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം നാളെ അവസാനിക്കും. കൊട്ടിക്കലാശം ഉത്സവമാക്കാൻ മുന്നണികൾ. അവസാന വോട്ടും ഉറപ്പിക്കാനുള്ള പരക്കം പാച്ചിലൽ രാഷ്ട്രീയ പാർട്ടികൾ. സ്ഥാനാർത്ഥികൾ ഒരേപോലെ വിജയപ്രതീക്ഷയിലാണ്. വികസന ചർച്ചകൾ വിവാദങ്ങൾക്ക് വഴിമാറിയതോടെ നേതാക്കളുടെ വാക്പോരിൽ പ്രചാരണം കൊഴുക്കുകയാണ്. തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ മാറിമറിഞ്ഞ തൃക്കാക്കരയിൽ പരസ്യപ്രചാരണം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ. കൊട്ടിക്കലാശത്തിന് കൊട്ടിക്കയറി കരുത്തുകാട്ടാനുള്ള അവസാനവട്ട പടയൊരുക്കത്തിലാണ് മുന്നണികൾ. LDF, UDF, NDA സ്ഥാനാർത്ഥികൾ ഒരുപോലെ വിജയപ്രതീക്ഷയിൽ. നല്ല 100% വിശ്വാസമുണ്ട്. തൃക്കാക്കരയിലെ ജനങ്ങൾ എന്നെ ഉറപ്പായിട്ടും അവർ സഹായിക്കും, എന്നെ ആശീർവദിക്കും. ഞാൻ വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ആ തുടക്കം മുതലേ. ആത്മവിശ്വാസത്തിന് ഒരു കുറവില്ല. ആത്മവിശ്വാസം ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ നിങ്ങൾ ജനപങ്കാളിത്തം കാണുന്നുണ്ടല്ലോ, വലിയ അത്ഭുതകരമായ മാറ്റമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ നിയോജക മണ്ഡലം NDA വേണ്ടി പാകപ്പെടുകയാണ്. വളരെ നല്ല ജയസാധ്യതയോടു കൂടിയാണ് ഞാൻ തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. 3 മുന്നണികൾക്കുമായി നേതാക്കളും താരപ്രചാരകരും മണ്ഡലത്തിൽ തുടരുന്നു. PTയുടെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കേണ്ടത് അനന്തരാവകാശി അല്ലെന്ന് സുരേഷ് ഗോപി. അല്ല, വിഷയങ്ങളൊക്കെ പലതും കാണും നമുക്ക്. തൃക്കാക്കരയ്ക്ക് ജനങ്ങളുടെ വിഷയം എന്താണ്? ആ വിഷയമേ നമ്മൾ ഇപ്പൊ ചിന്തിക്കുന്നുള്ളൂ. ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യം വെച്ച് മുഖ്യമന്ത്രി വർഗീയ പ്രചാരണം നടത്തുകയാണെന്ന് UDFഉം NDAയും ആരോപിക്കുന്നു. മുഖ്യമന്ത്രി വലിയ കലത്തിൽ വെള്ളം വെച്ച് കാത്തിരിക്കുകയാണെന്നും തൃക്കാക്കരയിൽ അത് ചിലവാകില്ലെന്നും രമേശ് ചെന്നിത്തല 24നോട് പറഞ്ഞു. മുഖ്യമന്ത്രി വലിയ കലത്തിൽ വെള്ളം വെച്ച് കാത്തിരിക്കുകയാണ്, ഇതെല്ലാം കിട്ടുമെന്ന് വിചാരിച്ച്. അതിനു വേണ്ടിയിട്ടുള്ള വർഗീയ പ്രചരണങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിലുടനീളം കാണാൻ കഴിയുന്നത്. അതൊന്നും തൃക്കാക്കരയിലെ പ്രബുദ്ധരായ വോട്ടർമാരുടെ മുമ്പിൽ ചെലവാകാൻ പോകുന്നില്ല. ഒരു പ്രത്യേക സമുദായത്തെക്കുറിച്ച് പറയുമ്പോൾ മാത്രമാണ് മുഖ്യമന്ത്രിക്ക് പൊള്ളുന്നതെന്നും ഒരു മുഖ്യമന്ത്രിയും ചെയ്യാത്ത രീതിയിൽ പച്ചയായ വർഗീയത പരത്തി വോട്ട് പിടിക്കുകയാണെന്നും
കേന്ദ്രമന്ത്രി വി മുരളീധരൻ. മുഖ്യമന്ത്രി എവിടെ നിന്നോ എന്തൊക്കെയോ വിവരങ്ങൾ കിട്ടുന്നത് എടുത്തു വെച്ച് സമനില തെറ്റിയവനെ പോലെ പറയുന്നത് കേരളത്തിന് നാണക്കേട്. എൻ ഡി എക്കായി പി സി ജോർജ് നാളെ തൃക്കാക്കരയിൽ റോഡ് ഷോ നടത്തുമെന്നാണ് നേതാക്കൾ പറയുന്നത്. പി സി ജോർജ് എന്തു പറയുമെന്ന് നോക്കട്ടെ എന്ന് മന്ത്രി പി രാജീവും പ്രതികരിച്ചു. 24 കൊച്ചി. തൃക്കാക്കരയിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്കെതിരെ അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചു കേസിൽ രണ്ടു പേർ കൂടി പിടിയിലായി. വീഡിയോ പ്രചാരണത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി തള്ളിപ്പറഞ്ഞു. ജനം തള്ളിപ്പറയുമെന്ന് ജോ ജോസഫും പ്രതികരിച്ചു. അറസ്റ്റിലായവർ സി പി ഐ എം പ്രവർത്തകരാണ് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച സംഭവത്തിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ജീവനക്കാരൻ ഷിബു, കണ്ണൂർ കേളകം സ്വദേശി അബ്ദുറഹ്മാൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം 4. വ്യാജ വീഡിയോ ഉണ്ടാക്കിയവരെ ശിക്ഷിക്കണമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ഉമ തോമസ്. ഇതാര് ക്രിയേറ്റ് ചെയ്തു എന്നുള്ളത് ആദ്യം ഐഡന്റിഫൈ ചെയ്യണം. അവർക്ക് ശിക്ഷ കിട്ടുക തന്നെ വേണം. ഫോർവേഡ് ആയിട്ടുള്ള ആൾക്കാരെ അല്ല പിടിക്കേണ്ടത്. ഫോർവേഡ് ആരാണെന്ന് നമുക്കല്ല അറിയേണ്ടത്. ഹൂ ക്രിയേറ്റഡ് ദിസ്. ജനം വിലയിരുത്തട്ടെ എന്നായിരുന്നു ജോ ജോസഫിന്റെ പ്രതികരണം. ഇത് നിലപാടുകളുടെ പ്രശ്നമാണ്. നിലപാട് ഏതാണ് ശരിയായ നിലപാടെന്ന് തൃക്കാക്കര ജനം വിലയിരുത്തട്ടെ. അറസ്റ്റിലായ രണ്ടുപേരും സി പി എം പ്രവർത്തകരാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കുഞ്ഞമ്പാറ കെ ടി ഡി സിയുടെ ബിയർ പാർലറിൽ താൽക്കാലിക ജീവനക്കാരൻ, സി ഐ ടി യൂണിയനിലെ അംഗമാണ് ശിവദാസ്. ജേക്കബ് ഹെൻറി അവിടുത്തെ അറിയപ്പെടുന്ന കൊല്ലം ജില്ലയിലെ ഞങ്ങളുടെ നേതാക്കന്മാർക്ക് പോലും അറിയാവുന്ന അറിയപ്പെടുന്ന സി പി എംകാർ, എന്നിട്ട് ഇത് കോൺഗ്രസ് ആണ് പ്രചരിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ. പ്രതിപക്ഷ നേതാവിന് മറുപടിയുമായി മന്ത്രി പി രാജീവ് രംഗത്തെത്തി. അല്ല, അദ്ദേഹമാണല്ലോ പറഞ്ഞത് ഇത് പ്രചരിപ്പിക്കാം എല്ലാവർക്കും എന്നുള്ളത്. അങ്ങനെ പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവല്ലേ? ഇപ്പൊ പിടികൂടപ്പെട്ട ആളുകളുണ്ട്, ഇനി ഒരു കേന്ദ്രത്തിൽ നിന്നാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ആ കേന്ദ്രത്തെ കുറിച്ച് സൂചനകൾ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വ്യക്തിഹത്യ ബി ജെ പി അംഗീകരിക്കുന്നില്ലെന്നും സൈബർ ആക്രമണം നടത്തുന്നവരിൽ മുന്നിൽ സി പി എം ആണെന്നും കേന്ദ്രമന്ത്രി വി മുരളീധരൻ. വ്യക്തിഹത്യക്കെതിരായിട്ട് ഇപ്പോ വലിയ മോറൽ ഹൈഗ്രൗണ്ട് എടുക്കുന്ന ആളുകൾ സ്വന്തം പാർട്ടിയിൽ അത് നടപ്പിലാക്കിയിട്ടില്ല. ഇപ്പോ സ്വന്തം സ്ഥാനാർത്ഥിക്കെതിരായിട്ട് വരുമ്പോ അത് വേദനിക്കുമ്പോ അവരാലോചിക്കണം, ഇത് അവര് തന്നെ തുടങ്ങി വെച്ചതാണ്. അശ്ലീല വീഡിയോ പ്രചാരണം തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ ബാധിക്കില്ലെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. 24 കൊച്ചി. ആലപ്പുഴ പോപ്പുലർ ഫ്രണ്ട് റാലിയിലെ വിദ്വേഷ മുദ്രാവാക്യത്തിൽ കുട്ടിയുടെ പിതാവ് അഷ്കർ അടക്കം 4 അറസ്റ്റ് രേഖപ്പെടുത്തി. ഇവരെ നാളെ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കും. 153A പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഇന്ന് രാവിലെ എറണാകുളത്തു നിന്നും കസ്റ്റഡിയിലെടുത്ത അഷ്കറിനെ ആലപ്പുഴ SP നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്തത്. കുട്ടി മതവിദ്വേഷ മുദ്രാവാക്യം വിളിക്കുന്നത് അഷ്കർ തടയാൻ ശ്രമിച്ചില്ലെന്നാണ് പോലീസ് കണ്ടെത്തൽ. ഈ പശ്ചാത്തലത്തിലാണ് മതസ്പർദ്ധ വളർത്താൻ അവസരമൊരുക്കിയ കുറ്റത്തിന് പിതാവിനെ പ്രതിചേർത്തത്. കുട്ടി മുൻപും സമാനമായ മുദ്രാവാക്യം വിളിച്ചിട്ടുള്ളതായി അഷ്കർ പ്രതികരിച്ചു. പ്രകോപനപരമായിട്ടെന്ന് പറയുന്നത് NRCCA പ്രതിഷേധത്തിൽ വിളിച്ച മുദ്രാവാക്യമാണത്. ഇത് അവനിക്ക് അവിടുന്ന് കിട്ടിയതാണത്. അവിടുന്ന് കിട്ടിയിട്ടാണ് വിളിച്ചത്. പല സ്ഥലത്തും പോയി വിളിച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ വിളിച്ചപ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല. ഇതിന് മാത്രം വിവാദമാകാനും ഇതിന് അതിൽ യൂട്യൂബിൽ തന്നെ ഉണ്ട് നേരത്തെ വിളിച്ച വീഡിയോസൊക്കെ. കുട്ടിയെ സമ്മേളനത്തിനെത്തിച്ച PFI പള്ളുരുത്തി ഡിവിഷൻ ഭാരവാഹികളായ ഷമീർ, സുധീർ, മരട് ഡിവിഷൻ സെക്രട്ടറി നിയാസ് എന്നിവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവരെ നാളെ കോടതിയിൽ ഹാജരാക്കും. അതേസമയം തുടർച്ചയായുള്ള അറസ്റ്റുകളിൽ പ്രതിഷേധിച്ച് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ SP ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനത്തിൽ പ്രതിഷേധവുമായി സംവിധായകൻ പ്രിയനന്ദനൻ. തന്റെ ചിത്രം ധബാരി ക്യുരുവി അന്തിമ റൗണ്ടിൽ എത്തിയെങ്കിലും ജൂറിക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചില്ല എന്ന് പ്രിയനന്ദൻ ആരോപിച്ചു. സംഭവത്തിന് പിന്നിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായെന്നും സംശയിക്കുന്നു. ധബാരി ക്യുരുവി ആദിവാസികളെ കുറിച്ചുള്ള സിനിമയാണ്. വിഷയത്തിൽ മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകുമെന്നും പ്രിയനന്ദൻ പറഞ്ഞു. എന്റേതായിട്ടുള്ള ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ അറിഞ്ഞപ്പോഴാണ് പറയുന്നത്. ആദ്യ റൗണ്ടിൽ തിരഞ്ഞെടുത്തപ്പെട്ട സിനിമയിൽ എന്റെ സിനിമ ഉണ്ടായിരുന്നു. നീ അത് വിവരാവകാശം വെച്ച് ചോദിച്ചോ, ഞാൻ ഉറപ്പായിട്ടും പറയുന്നു ഞങ്ങൾ അത് എഴുതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അന്തിമ കമ്മിറ്റിയിലുണ്ടായിരുന്ന ആൾ പറയണം അന്തിമ കമ്മിറ്റി സിനിമയിൽ ഈ സിനിമയില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അന്തിമ ജൂറിയുടെ മുമ്പിൽ എന്തുകൊണ്ട് ഈ സിനിമ വന്നില്ല, അത് എവിടെ മുങ്ങിപ്പോയി എന്നാണ് എനിക്കറിയേണ്ടത്. അത് ചെയ്യുന്നത് ഒരു കാരണവശാലും ശരിയല്ല. കാരണം ഒരു വിധി നിർണ്ണയിക്കാനുള്ള അവകാശം പോലും ഈ ജഡ്ജസിൻ്റെ മുമ്പിൽ കൊടുക്കാതെ, വിധികർത്താക്കളുടെ മുമ്പിൽ കൊടുക്കാതെ എന്തിനാണ് ഈ സിനിമയെ പൂഴ്ത്തി വെച്ചത്? പ്രശസ്ത ഗായകനും മലയാള ഗാനമേള രംഗത്തെ ശ്രദ്ധേയ സാന്നിധ്യവുമായിരുന്ന ഇടവ ബഷീർ അന്തരിച്ചു.
78 വയസ്സായിരുന്നു. ആലപ്പുഴയിൽ ബ്ലൂ ഡയമണ്ട്സ് ഓർക്കസ്ട്രയുടെ സുവർണ ജൂബിലി ആഘോഷവേദിയിൽ പാടുന്നതിനിടെ വേദിയിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ബഷീറിനെ രക്ഷിക്കാനായില്ല. രഘുവംശം എന്ന ചിത്രത്തിലൂടെയാണ് ബഷീർ മലയാള സിനിമാ ഗാനരംഗത്തേക്ക് എത്തുന്നത്. തിരുവനന്തപുരത്തെ ഇടവ ഗ്രാമത്തിലായിരുന്നു ബഷീറിന്റെ ജനനം. മൃതദേഹം നിലവിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ജനപ്രതിനിധികൾക്ക് ഇനി ഒറ്റ പെൻഷൻ. MLA അടക്കമുള്ള പദവികളിൽ ശമ്പളവും ആനുകൂല്യങ്ങളും കൈപ്പറ്റുന്നുണ്ടായെങ്കിലും അതിനൊപ്പം MP പെൻഷനും അനുവദിക്കില്ല എന്ന് കേന്ദ്ര സർക്കാർ പാർലമെന്റ് സംയുക്ത സമിതിയുടെ ശുപാർശകൾ പരിഗണിച്ചാണ് വിജ്ഞാപനം. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജോലികളിൽ ശമ്പളം വാങ്ങുന്നവർക്ക് ഇനി MP പെൻഷന് അർഹതയില്ല. പെൻഷന് അപേക്ഷിക്കുന്ന വേളയിൽ മുൻ MP രാഷ്ട്രപതിയോ ഉപരാഷ്ട്രപതിയോ ഗവർണറോ രാജ്യസഭാ ലോക്സഭാ MPയോ നിയമസഭാംഗമോ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമോ ആയിരിക്കരുതെന്നും നിർദ്ദേശത്തിലുണ്ട്. MP ആയതിനു ശേഷം MLA MLC ഒക്കെ ആകുന്നവർക്ക് നിയമസഭാ പെൻഷനും MP പെൻഷനും ഒന്നിച്ചു വാങ്ങാൻ കഴിയില്ലെന്ന നിബന്ധന ഇതോടെ കർശനമായി നടപ്പാകും. മറ്റ് പെൻഷനുകളും സർക്കാർ ശമ്പളവും വാങ്ങുന്നില്ലെന്ന് MP പെൻഷന് അപേക്ഷിക്കുമ്പോൾ സത്യവാങ്മൂലം നൽകണം. അതുപോലെ തന്നെ പെൻഷൻ വാങ്ങുന്നവർ പദവിയിൽ എന്തെങ്കിലും മാറ്റമുണ്ടായാൽ അറിയിക്കണം. സർക്കാരുകളുടെയോ കോർപ്പറേഷനുകളുടെയോ തദ്ദേശ സ്ഥാപനങ്ങളുടെയോ പ്രതിഫലം കൈപ്പറ്റുന്നവർക്കും പെൻഷൻ കിട്ടില്ല. പെൻഷനുള്ള മുൻ MPക്ക് തിരിച്ചറിയൽ കാർഡ് നഷ്ടപ്പെട്ടാൽ സത്യവാങ്മൂലം നൽകണം. പാർലമെന്റ് അംഗത്തിന്റെ പങ്കാളിയോ കുടുംബാംഗമോ കുടുംബ പെൻഷനുള്ള അപേക്ഷ സമർപ്പിക്കുന്നതിനും കൂടുതൽ നിബന്ധനകൾ വിജ്ഞാപനം മുന്നോട്ട് വയ്ക്കുന്നു. പാർലമെന്റിന്റെ സംയുക്ത സമിതി കേന്ദ്ര സർക്കാരുമായി ചർച്ച നടത്തിയ ശേഷം ലോക്സഭാ സ്പീക്കറുടെയും ഉപരാഷ്ട്രപതിയുടെയും അനുമതിയോടെയാണ് വിജ്ഞാപനം പുറത്തിറക്കിയത്. 24 ഡൽഹി. ലഡാക്കിൽ വാഹനാപകടത്തിൽ മരിച്ച സൈനികൻ മുഹമ്മദ് ഷൈജലിന്റെ മൃതദേഹം നാളെ ജന്മനാട്ടിലെത്തിക്കും. ലഡാക്കിൽ നിന്ന് മൃതദേഹം ഡൽഹിയിലെത്തിച്ചു. നാളെ മലപ്പുറം പരപ്പനങ്ങാടിയിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതിയിലൂടെയാണ് ഖബറടക്കം. മരിച്ച സൈനികൻ മുഹമ്മദ് ഷൈജലിന്റെ മൃതദേഹം നാളെ രാവിലെയോടെ ജന്മനാടായ പരപ്പനങ്ങാടിയിലെത്തും. മുഹമ്മദ് ഷൈജൽ പഠിച്ച തിരൂരങ്ങാടി എത്തിങ്കാനയിലും പിന്നീട് പരപ്പനങ്ങാടി SNMHS സ്കൂളിലുമാണ് പൊതുദർശനം. വർഷങ്ങളായി പഠിച്ച തിരൂരങ്ങാടി എത്തിയങ്കാനയിൽ പൊതുദർശനത്തിന് വെക്കും. ഇവിടെ നമ്മുടെ ഇവരെ ബന്ധുക്കളെയൊക്കെ കാണിച്ചതിന് ശേഷം നമ്മുടെ സൂപ്പി കുട്ടിനഹ മെമ്മോറിയൽ സ്കൂൾ SNMHS എന്ന് പറയും, ആ സ്കൂളിൽ പൊതുദർശനത്തിന് വെക്കുകയും പിന്നെ അവിടുന്ന് പിന്നീട് പിന്നെ ഖബറസ്ഥാനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുക എന്നുള്ളതാണ് ഇപ്പം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ശേഷം കുടുംബാംഗങ്ങൾക്കും അടുത്ത ബന്ധുക്കൾക്കുമായി മുഹമ്മദ് ഷൈജലിനെ അവസാനമായി ഒരു നോക്കു കാണാൻ പരപ്പനങ്ങാടിയിലെ നുള്ളംകുളത്തെ വീട്ടിലും സൗകര്യമൊരുക്കും. നിലവിൽ മൃതദേഹം ഡൽഹി ബേസ് ഹോസ്പിറ്റലിലെ മോർച്ചറിയിലാണ്. നാളെ വരിക എന്നുള്ളതാ. ഇന്നിപ്പോ ഇനിയിപ്പോ രാത്രി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും ബുദ്ധിമുട്ടല്ലേ എന്നുള്ളതുകൊണ്ട് നാളേക്ക് മാറ്റി വെച്ചെന്നാ പറയുന്നത് ഇതുവരെയുള്ളത്. ഇനിയിപ്പോ അവര് ഡൽഹിയിൽ നിന്ന് ക്ലിയർ ആയിട്ട് പറയും. കഴിഞ്ഞ 20 വർഷമായി സർവീസിൽ തുടരുന്ന മുഹമ്മദ് ഷൈജൽ അടുത്ത വർഷത്തോടെ വിരമിക്കാനിരിക്കെയാണ് അപകടം സംഭവിച്ചത്. നോമ്പിനു മുമ്പാണ് ഷൈജൽ നാട്ടിൽ വന്ന് തിരിച്ചുപോയത്. ഇന്നലെ രാവിലെ 9 മണിയോടെയാണ് ഇന്ത്യ ചൈന അതിർത്തിയിലെ തുർത്തുക് സെക്ടറിലേക്ക് പോകും വഴി ഇവർ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെടുന്നത്. 26 സൈനികരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. 7 പേരാണ് മരിച്ചത്. 24 തിരൂർ. തൃശൂർ നെന്മണിക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കോവിഡ് പ്രതിരോധ കുത്തിവയ്പ്പെടുത്ത 80 കുട്ടികൾക്ക് വാക്സിൻ മാറി നൽകി. ശനിയാഴ്ച എത്തിയ 12-നും 14-നും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്കാണ് കോർബിവാക്സിന് പകരം കോവാക്സിൻ നൽകിയത്. വാക്സിൻ വിതരണത്തിന് ശേഷമാണ് മരുന്ന് മാറിയ വിവരം ആരോഗ്യവകുപ്പ് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വാക്സിൻ മാറിയെങ്കിലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലായെന്ന് സ്ഥലത്തെത്തിയ ജില്ലാ കളക്ടർ ഹരിതാ വി കുമാർ പറഞ്ഞു. 7 വയസ്സിന് മുകളിലുള്ളവർക്ക് നൽകാവുന്ന കോവാക്സിൻ അപകടകരമല്ല എന്നും ഭയപ്പെടേണ്ട കാര്യമില്ല എന്നും കളക്ടർ പറഞ്ഞു. മുൻകരുതലായി 10 ഡോക്ടർമാർ ഉൾപ്പെട്ട സംഘം നെന്മണിക്കരയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. വാക്സിൻ എടുത്തവരെ ബന്ധപ്പെട്ടവരിൽ ആർക്കും നിലവിൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നും കളക്ടർ പറഞ്ഞു. നെന്മണിക്കര FNC നൽകിയ കുട്ടികൾക്കുള്ള വാക്സിനേഷനകത്ത് കോർബിവാക്സിന് പകരം 80 പേർക്ക് അഡ്മിനിസ്റ്റർ ചെയ്തത് കോവാക്സിൻ ആണ് എന്നുള്ള വിവരം കിട്ടിയതിനെ തുടർന്ന് ഞങ്ങൾ എല്ലാവരും ഇമീഡിയറ്റ്ലി ഇവിടെ എത്തിയിരുന്നു. ബന്ധപ്പെട്ട 80 പേരൻസിൽ 78 പേരെയും ഞങ്ങൾ നേരിട്ട് ഡോക്ടേഴ്സിൻ്റെ ഒരു 8-10 ഡോക്ടേഴ്സിൻ്റെ ടീം ഏകദേശം 15 ആശാ വർക്കേഴ്സിനെ ഉൾപ്പെടെയിട്ട് ഞങ്ങൾ നേരിട്ട് കോൺടാക്ട് ചെയ്തിരുന്നു. കോവാക്സിൻ ആണ് കുട്ടികൾക്ക് കൊടുത്തിരിക്കുന്നത്. DGCI നമ്മുടെ ഡ്രഗ് കൺട്രോൾ 6 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് സേഫായി അപ്രൂവ് ചെയ്ത വാക്സിൻ ആണ് കോവാക്സിൻ. അതുകൊണ്ട് രക്ഷകർത്താക്കളും കുഞ്ഞുങ്ങളും ആശങ്കപ്പെടേണ്ടതില്ല.
ഗവി വനം വകുപ്പ് സ്റ്റേഷനിലെ വനിതാ വാച്ചറെ പീഡിപ്പിക്കാൻ ശ്രമിച്ച സംഭവത്താൽ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർക്ക് സസ്പെൻഷൻ. ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ മനോജ് ടി മാത്യുവിനെയാണ് സസ്പെൻഡ് ചെയ്തത്. വനമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി. സംഭവത്തിൽ മൂഴിയാർ പോലീസ് മനോജിനെതിരെ കേസെടുത്തു. പ്രതി ഒളിവിലെന്ന് പോലീസ്. 84-കാരന്റെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവരാനാകാതെ വിഷമിച്ച കുടുംബത്തിന് ആശ്വാസം. മരം വെട്ടാൻ അയൽവാസി തടസ്സം നിന്നതോടെയാണ് മൃതദേഹം വീട്ടിലെത്തിക്കാൻ കഴിയാതിരുന്നത്. 24 വാർത്തയിലൂടെ വിവരം പുറത്തറിഞ്ഞതോടെ മരം നാട്ടുകാരുടെ നേതൃത്വത്തിൽ വെട്ടിമാറ്റി. പത്തനംതിട്ട നിരണം വെസ്റ്റ് സ്വദേശി എബ്രഹാമിന്റെ മൃതദേഹം വീട്ടിലെത്തിക്കാനാവാതെ ഇന്നലെ മുതൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഒടുവിൽ എബ്രഹാമിന്റെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള തടസ്സം നാട്ടുകാർ നീക്കി. ജീവിച്ചിരുന്നപ്പോൾ എബ്രഹാം പലതവണ 3 അടി വഴിക്കായി ശ്രമിച്ചിരുന്നു. മരിച്ചിട്ടും ആ ശ്രമം വിജയിച്ചില്ല. മൃതദേഹം വീട്ടിലെത്തിക്കാൻ വഴിയില്ലാതായതോടെ 23 മണിക്കൂർ മോർച്ചറിയിൽ സൂക്ഷിച്ചു. എബ്രഹാമിന്റെ കുടുംബത്തിന്റെ അവസ്ഥ 24 വാർത്തയിലൂടെ പുറം ലോകമറിഞ്ഞു. പ്രതിഷേധവുമായി നാടൊന്നിച്ചു. അതോടെ അതിർത്തിയിലെ വഴിമുടക്കി മരം മുറിക്കാമെന്ന് സ്ഥലമുടമയും സമ്മതിച്ചു. ഇതിനു പിന്നാലെയാണ് നാട്ടുകാരും മെമ്പറും ചേർന്ന് മരം മുറിച്ചു നീക്കിയത്. ഇതോടെ മൃതദേഹം സുഗമമായി എബ്രഹാമിന്റെ വീട്ടിലെത്തിക്കാനുള്ള വഴി തെളിഞ്ഞു. നാളെ രാവിലെ മോർച്ചറിയിൽ നിന്ന് മൃതദേഹം വീട്ടിലെത്തിക്കും. വീട്ടിലെ പ്രാർത്ഥനകൾക്ക് ശേഷം മൃതദേഹം നിരണം പള്ളിയിലടക്കം ചെയ്യും. 24 പത്തനംതിട്ട. കോഴിക്കോട് തിരുവമ്പാടിയിൽ വിദ്യാർത്ഥിയെ ആക്രമിച്ച കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. സാരമായി പരിക്കേറ്റ വിദ്യാർത്ഥി ആശുപത്രിയിൽ ചികിത്സയിൽ. അതിനിടെ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അധികാരം നൽകുന്ന മാർഗനിർദ്ദേശം സർക്കാർ പുറത്തിറക്കി. തിരുവമ്പാടി ചേപ്പിലങ്കോട് ഷനൂബിന്റെ 12 വയസ്സുള്ള മകൻ അധിനാനാണ് ഇന്ന് രാവിലെ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇരുകാലുകൾക്കും പരിക്കേറ്റ അധിനാന് 18 സ്റ്റിച്ചിട്ടു. പ്രദേശത്ത് പരിഭ്രാന്തി പരത്തിയ പന്നിയെ പിന്നീട് വനം വകുപ്പിന്റെ അനുമതിയോടെ വെടിവെച്ചു കൊന്നു. സംഭവം വലിയ വാർത്തയായതോടെയാണ് സർക്കാർ പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ച് ഉത്തരവിറക്കിയത്. അനുമതിയുള്ള പഞ്ചായത്ത് പ്രസിഡന്റ്, മുനിസിപ്പാലിറ്റി ചെയർമാൻ, കോർപ്പറേഷൻ മേയർ എന്നിവരെ ഹോണററി വൈൽഡ് ലൈഫ് വാർഡനായി നിയമിക്കും. വിഷം, സ്ഫോടക വസ്തു എന്നിവയുടെ പ്രയോഗം, വൈദ്യുതി ഷോക്ക് എന്നീ മാർഗങ്ങളിലൂടെ കൊല്ലാൻ പാടില്ല. കൊല്ലുന്ന വേളയിൽ മനുഷ്യജീവനും സ്വത്തിനും വളർത്തുമൃഗങ്ങൾക്കും ഇതര വന്യജീവികൾക്കും നാശനഷ്ടങ്ങൾ ഉണ്ടാകില്ലെന്ന് ഉറപ്പാക്കണം. ജഡം ശാസ്ത്രീയമായി സംസ്കരിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളും പാലിക്കണം. തിരുവമ്പാടിയിൽ അധിനാനെ ആക്രമിച്ച ശേഷം പന്നി ഒരു വീട്ടിലേക്ക് ഓടിക്കയറി. വീടുപൂട്ടിയ നാട്ടുകാർ വനംവകുപ്പിനെ വിവരമറിയിച്ചു. വനംവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ലൈസൻസ് ഉള്ളയാളെത്തി കാട്ടുപന്നിയെ വെടിവെച്ചു കൊല്ലുകയായിരുന്നു. 24 കോഴിക്കോട്. ആര്യനാട് പോലീസ് സ്റ്റേഷനിൽ പെട്രോൾ ഒഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചയാൾ മരിച്ചു. പാലോട് സ്വദേശി ഷൈജുവാണ് മരിച്ചത്. 50%-ത്തിലധികം പൊള്ളലേറ്റ് ഇയാൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വെള്ളിയാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. പാലോട് സ്വദേശിയായ ഷൈജു പരാതി നൽകാനാണ് ആര്യനാട് പോലീസ് സ്റ്റേഷനിലെത്തിയത്. ഭാര്യയ്ക്കെതിരെയുള്ള പരാതിയാണെന്നാണ് സ്റ്റേഷനിൽ പറഞ്ഞിരുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ വിവരങ്ങൾ തിരക്കുന്നതിനിടെ കൈവശമുണ്ടായിരുന്ന പെട്രോൾ ഷൈജു ദേഹത്തൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. സ്റ്റേഷനിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരും അഭിഭാഷകരും ഏറെ പരിശ്രമിച്ചാണ് തീയണച്ചത്. ഗുരുതരമായി പൊള്ളലേറ്റ ഷൈജുവിനെ ഉടൻ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ന് 11 മണിയോടെ മരണം സംഭവിച്ചു. ഇക്കഴിഞ്ഞ 25-ന് ഭാര്യയെ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഇയാൾ പുത്തൂർ സ്റ്റേഷനിലും പരാതി നൽകി. ഇയാളുടെ ഭാര്യ കുടുംബ വീട്ടിലുണ്ടെന്നും പോലീസ് സ്ഥിരീകരിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ഷൈജുവിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. 24 തിരുവനന്തപുരം. പോലീസുകാരൻ വൃദ്ധനെ മർദ്ദിച്ച സംഭവത്തിൽ വിചിത്ര നടപടി തിരുത്തി പോലീസ്. അന്വേഷണത്തിനായി പരാതിക്കാരൻ കൊല്ലത്തു നിന്നും ഇടുക്കിയിലേക്ക് എത്തണമെന്ന ആവശ്യത്തിൽ നിന്നാണ് പോലീസ് പുറകോട്ട് പോയത്. അന്വേഷണത്തിന് സ്വന്തം പോലീസ് സ്റ്റേഷനായ ചടയമംഗലത്തെത്തിയാൽ മതിയെന്ന് കാണിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥൻ പരാതിക്കാരനായ രാമാനന്ദൻ നായർക്ക് നോട്ടീസ് അയച്ചു. 24 ബിഗ് ഇമ്പാക്ട്. മാസ്ക് വയ്ക്കാത്തതിന്റെ പേരിൽ വൃദ്ധനായ രാമാനന്ദൻ നായരെ ചടയമംഗലം പോലീസ് സ്റ്റേഷനിലെ പ്രൊബേഷൻ എസ് ഐ ആയിരുന്ന ഷെജീമാണ് ഈ വിധം മർദ്ദിച്ചത്. ഇതിൽ പരാതി നൽകിയ രാമാനന്ദൻ നായർക്ക് 1.5 വർഷത്തിന് ശേഷം പോലീസ് ഇടുക്കിയിൽ എത്തണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് അയച്ചു. എന്നാൽ ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന സംഭവത്തിൽ മൊഴി നൽകാൻ 180 കിലോമീറ്റർ താണ്ടി ഇടുക്കിയിൽ എത്താനുള്ള വിചിത്ര നടപടി 24 വാർത്തയാക്കി. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ പോലീസ് നടപടി തിരുത്തിയത്. ജൂൺ 4 ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാനാണ് നോട്ടീസ്. 11 മണിക്ക് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാനാണ് നിർദ്ദേശം. അന്വേഷണ ഉദ്യോഗസ്ഥനായ ഇടുക്കി DYSP ആണ് നോട്ടീസ് അയച്ചത്. ദൂരക്കൂടുതലും പ്രായവും സാമ്പത്തിക ബുദ്ധിമുട്ടും പരിഗണിച്ചാണ് സ്വന്തം നാട്ടിലേക്ക് മൊഴി നൽകാനുള്ള സ്ഥലം മാറ്റിയതെന്നും രാമാനന്ദൻ നായർക്ക് ലഭിച്ച കത്തിൽ പറയുന്നു. അന്നേ ദിവസം ഹാജരായില്ലെങ്കിൽ ഒന്നും ബോധിപ്പിക്കാനില്ല എന്ന് മനസ്സിലാക്കി അന്വേഷണം അവസാനിപ്പിക്കുമെന്നും നോട്ടീസിലുണ്ട്. 24 കൊല്ലം.
റീ അസറ്റ്സ് ഇന്ത്യ ഏർപ്പെടുത്തിയ ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമൻസ് ഇൻ ആർഇ സെക്ടർ പുരസ്കാരം കെ എസ് ഇ ബിക്ക്. പുരപ്പുറ സോളാർ പദ്ധതി നടപ്പിലാക്കുന്നതിലെ പ്രവർത്തന മികവിനാണ് പുരസ്കാരം. ഡൽഹിയിൽ നടന്ന റീ അസറ്റ്സ് ഇന്ത്യ കോൺഫറൻസിൽ കെ എസ് ഇ ബിക്ക് വേണ്ടി സോളാർ നോഡൽ ഓഫീസർ എസ് നൌഷാദ് അവാർഡ് ഏറ്റുവാങ്ങി. ഈ വർഷം പുനരുപയോഗ ഊർജ്ജ മേഖലയിൽ കെ എസ് ഇ ബിക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ അവാർഡാണ് ഇതായെന്ന് എസ് നൌഷാദ് പറഞ്ഞു. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.